സർവശക്തനാണല്ലോ എൻ്റെ ദൈവം. ഇല്ലില്ല, അസാധ്യമായി ഒന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ, എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ, എന്താനന്ദം. റോമർ 4:21. വാഗ്ദത്തം ചെയ്തത് നിവർത്തിക്കുവാൻ ദൈവം ശക്തൻ എന്ന് അബ്രഹാം പൂർണ്ണമായി ഉറച്ചു. പ്രിയമുള്ളവരെ, ദൈവം സർവശക്തൻ, വാഗ്ദത്തങ്ങൾ നൽകുവാൻ ശക്തൻ, അത് നിവർത്തിക്കുവാൻ ശക്തൻ. നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും എന്ന് വാഗ്ദത്തമുണ്ട്. എന്ന് വെച്ചാൽ നീ വളർന്നു വലുതാകും, നിനക്ക് വിവാഹം നടക്കും, നിനക്ക് മക്കളുണ്ടാകും, മക്കൾ വളരും, അവർ അനുഗ്രഹിക്കപ്പെടും. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ, ദീർഘായുസ് കൊണ്ട് ഞാൻ നിനക്ക് തൃപ്തി വരുത്തും. നീ അകത്തു വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, നീ പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. വാഗ്ദത്തമുണ്ട്, അതെല്ലാം നിറവേറും. അത് നിറവേറ്റുവാൻ ദൈവം ശക്തൻ, നമ്മൾ അനുഗ്രഹിക്കപ്പെടും. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല ദൈവമേ, അവിടുത്തെ വാഗ്ദത്തങ്ങൾക്കായി സ്തോത്രം. ആ വാഗ്ദത്തങ്ങളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ. ആത്മീക നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണം. ഭൗതിക ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.